ദൈവമക്കൾ സ്തോത്രം ചെയ്യണം. ഇന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ന്റെ 10-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, ആളിലെ പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എന്റെ ദയ നിന്നെ വിട്ട് ഒരു നാൾ മാറിപ്പോവുകയില്ല, എന്റെ സമാധാന നിയമം നിന്നെ വിട്ട് ഒരു നാൾ നീങ്ങിപ്പോവുകയില്ല. എന്നാൽ തിരുവചനത്തിൽ പറയുന്നത് പോലെ തന്നെ ഈ ലോകത്തിലുള്ള പർവ്വതങ്ങൾ ഒരു നാൾ മാറിപ്പോകും, കുന്നുകൾ ഒരു നാൾ നീങ്ങിപ്പോകും, എങ്കിലും എന്റെ ദയ, കർത്താവ് പറയാണ്, ആ ലോകത്തിൽ ജീവിക്കുന്ന വ്യക്തികളുടെ ദയ അല്ല, എന്റെ ദയ, എന്റെ സ്നേഹം നിന്നെ വിട്ട് ഒരു നാളും നീങ്ങിപ്പോകില്ല. ബന്ധുക്കൾ നിന്നെ വിട്ട് മാറിപ്പോയേക്കാം, കൂട്ടുകാർ നിന്നെ വിട്ട് മാറിപ്പോയേക്കാം, സ്വന്തക്കാർ നിന്നെ വിട്ട് മാറിപ്പോയേക്കാം, സുഹൃത്തുക്കൾ നിന്നെ വിട്ട് മാറിപ്പോയേക്കാം, മാതാപിതാക്കൾ നിന്നെ വിട്ട് അകന്നു പോയേക്കാം. ഹല്ലേലൂയ. എങ്കിൽ ദൈവം നിന്നെ വിട്ട് അകന്നു പോകുന്നില്ല. കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു, അവൻ നിന്നെ മാറോട് ചേർത്തണയ്ക്കുന്നു.